ഓക്കെ. എന്താ ചെയ്യ വേദന ഈ ഒരു പോയിന്റ് വേദനയായിട്ട്. ഓക്കെ, ഇവിടെ ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ, ഇതല്ലേ കൂടുതലുള്ളതല്ലേ? ഓക്കെ, കവന്നെടുത്തേ. ഫ്രീ ആവട്ടെ. റിലാക്സ്. ഫ്രീ ഫ്രീ ഫ്രീ. ഒന്ന് എണീറ്റുന്നേ. കട്ട് ചെയ്യാം. കെട്ടി ലോക്ക് ചെയ്ത് ലോക്ക്. ലോസ് ഔട്ട്. റിലാക്സ്. ബലം പിടിക്കാതെ, കാലവിടെ നിന്ന് മാറ്റരുത്. ഫ്രീ, റിലാക്സ്, ബലം പിടിക്കരുത്. ഓക്കെ ഓക്കെ, കിടന്നേ. അടിയത്തെ കാലിൽ നോക്കി വെച്ചു. കാലിൽ നോക്കി വെച്ചു. ഓക്കെ, റിലാക്സ് കേട്ടോ. ബലം പിടിക്കരുത്. ഓക്കെ, നേരെ പോസ്റ്റ്. Loose. Okay. Relax. Bend me here. Okay. Push it back forward. Push. Okay. Over there. Lose out, Lose out, Hold it up, get it. Lose out, ഒരു 3 തവണ ശ്വാസം നീട്ടി വെച്ച് കയറി. Lose out. എന്നിട്ട് കാലുകൊണ്ടിട്ട് എന്താ പോലെ കുറച്ച് കുറവുണ്ട്. ബോഡി യെസ് ആണ്.